the odds against us by Satyajit Ray. സത്യജിത് റായിനെ കുറിച്ച് കൂടുതൽ പറയേണ്ട ആവശ്യമേ ഇല്ല. അദ്ദേഹം ഒരു ഇന്ത്യൻ ഫിലിം മേക്കറാണ്. പത്തേർ പഞ്ചാലി, അപരാജിത, അപ്പുർ സൻസാർ, അങ്ങനെ ഒരുപാട് ക്ലാസിക് ഫിലിംസിൻ്റെ ഒക്കെ ഒരു പ്രൊഡ്യൂസറാണ് അദ്ദേഹം. അപ്പം ഈ ഒരു എസ്സേയിൽ അദ്ദേഹം ഒരു ഇന്ത്യൻ ഫിലിം പ്രൊഡ്യൂസർ ഫേസ് ചെയ്യേണ്ട പ്രോബ്ലംസ് എന്തൊക്കെയാണെന്നാണ് കാണിച്ചു തരുന്നത്. അപ്പം ഈ ഒരു ചാപ്റ്ററിൽ ആദ്യം തന്നെ പറയുകയാണെന്നുണ്ടെങ്കിൽ ഫിലിം മേക്കിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ടഫായിട്ടുള്ളൊരു ബിസിനസ്സാണെന്നാണ് പറയുന്നത്. നമ്മുടെ എപ്പിക് ഫിലിംസൊക്കെ നമ്മൾ അങ്ങനെ ഭയങ്കര ചരിത്രപരമായിട്ട് അങ്ങനെ വലിയ ബിഗ് ബഡ്ജറ്റ് ചിത്രങ്ങളൊക്കെ നമ്മൾ കാണുന്നുണ്ട്. ചിലതൊക്കെ ഇങ്ങനെ ഭൂമി ഉലുക്കത്തിൽ ഇങ്ങനെ ലോകം മുഴുവൻ തകരുന്നു, എല്ലാം പൊട്ടിപ്പൊളിയുന്നു, അങ്ങനത്തെയൊക്കെ വീഡിയോസൊക്കെ നമ്മൾ ഫിലിംസൊക്കെ കണ്ടിട്ടുണ്ട്. അതുപോലെ ഭയങ്കര തീ കത്തുന്നതോ അല്ലെങ്കിൽ എന്താണ് ഭയങ്കര പാർട്ടിയൊക്കെ കാണിക്കത്തില്ലേ, ഡ്രിങ്കിങ് പാർട്ടി, ഇങ്ങനെ സെക്സ്, അങ്ങനത്തെ സീൻസും ഒക്കെ നമ്മൾ ഹോളിവുഡ് ഫിലിംസിൽ കണ്ടിട്ടുണ്ട്. അതൊക്കെ ഹോളിവുഡിൽ മാത്രമേ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇത് പണ്ടത്തെ കാലത്ത് കാര്യമാണ് കേട്ടോ പറയുന്നത്, ഇപ്പോഴത്തെ അല്ല. അപ്പം അതൊക്കെ അവിടെ മാത്രമേ ചെയ്യാൻ പറ്റത്തുള്ളൂ. കാരണം എന്താ, നമുക്ക് അത്രയും മണിയില്ല, അതാണ് ഏറ്റവും മെയിനായിട്ടുള്ള കാരണം. പിന്നെ നമുക്ക് അത്രയും വലിയ മെറ്റീരിയലോ റിസോഴ്സസ് ഒന്നുമില്ല. അതുപോലെ തന്നെ നമുക്ക് അഭിനയിക്കാനും അതുപോലെ കാണില്ല. ഇന്നാണ് ഒരുപാട് ആൾക്കാർ അഭിനയിക്കാനുണ്ട്, മണിയും ഒക്കെ നമുക്ക് അവൈലബിൾ ആണ്. പക്ഷേ ഇത് പഴയ കാര്യമാണ്. അപ്പോൾ അന്ന് ഇതൊക്കെ ഒരു മെയിൻ പ്രശ്നങ്ങളാണ്. ഇങ്ങനത്തെ ഫിലിംസ് ഉണ്ടാക്കണമെന്ന് ആഗ്രഹിച്ചാൽ പോലും നമുക്ക് അതിന് പറ്റാത്തൊരവസ്ഥയായിരുന്നു. അപ്പം ഇന്ത്യയിലെ മെയിൻ പ്രോബ്ലം നമുക്ക് അത്ര മണിയില്ല, നമുക്ക് അതുപോലെ തന്നെ അത്ര മാർക്കറ്റും ഇല്ല. നമ്മൾ ഇത്രയും പൈസ മുടക്കി ഒരു സിനിമ ഇറക്കിയാലും നമുക്ക് ആ മുടക്ക് മുതൽ തിരിച്ചു പിടിക്കാൻ പറ്റണ്ടേ? അതിന് അത്രത്തോളം തിയേറ്റേഴ്സ് ഇല്ല, അത് കാണാനുള്ള ആൾക്കാർ വരുന്നില്ല, അത്രയും വലിയ മാർക്കറ്റ് നമുക്കില്ല. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ എന്തിലേക്ക് പോയി, നമ്മുടെ ഇൻറ്റിമേറ്റ് സിനിമയിലേക്ക് പോയി. നമ്മുടെ ഇൻറ്റിമേറ്റ് സിനിമ എന്ന് പറഞ്ഞാൽ എന്താ, സിനിമ ഓഫ് മൂഡ് ആൻഡ് അറ്റ്മോസ്ഫിയർ. നമുക്കൊരു മൂഡ്, ഒരു സാധാരണ ഓർഡിനറി മാൻ്റെ ജീവിതമൊക്കെ കാണിക്കുന്ന പടങ്ങളാണ് നമുക്കിഷ്ടം. അപ്പോൾ അതുപോലെ തന്നെ ഈ ഒരു പത്തേർ പാഞ്ചാലി പോലത്തെ ഒരു സിനിമയ്ക്കാണെങ്കിലും ഒരുപാട് സമയം എടുത്തു അത് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ റേ ആണെങ്കിലും ഒരുപാട് മണി പ്രോബ്ലംസൊക്കെ ഫേസ് ചെയ്തു. എന്നിട്ട് എങ്ങനെയൊക്കെയോ ഫിലിം എന്തായാലും കറക്റ്റായിട്ട് പ്രൊഡ്യൂസ് ചെയ്യാൻ അദ്ദേഹത്തിന് പറ്റി. അതുപോലെ തന്നെ മണിയിനേക്കാളും വലിയ പ്രോബ്ലംസും നമ്മുടെ ഇന്ത്യൻ ഫിലിം പ്രൊഡ്യൂസേഴ്സ് ഫേസ് ചെയ്യുന്നുണ്ട്. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം തന്നെ നമ്മൾ സ്റ്റോറി എടുക്കുന്നതിലുള്ള നമ്മുടെ ആ ഒരു സെലക്ഷൻ, അതാണ് ആദ്യത്തെ പ്രോബ്ലം. ആ ഒരു പ്രോബ്ലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം തന്നെ നമ്മുടെ പ്രൊഡ്യൂസർക്ക് ആ ഒരു സ്റ്റോറിയായിട്ടൊരു കണക്ഷൻ വേണം, ആ സ്റ്റോറിയോട് ഒരു ഇഷ്ടം വേണം. പിന്നെ രണ്ടാമത്തെ കാര്യം, ആ സ്റ്റോറി ഒരു നല്ല ഫിലിം ഉണ്ടാക്കാൻ കേപ്പബിൾ ആണോ, അതിന് നല്ലൊരു സിനിമ ഉണ്ടാക്കാനുള്ള കഴിവുണ്ടോ എന്ന് ചിന്തിക്കുന്നത്. അത് കഴിഞ്ഞ് അതുപോലെ തന്നെ പബ്ലിക്കിന് അത് ഇഷ്ടപ്പെടുമോ, അവർക്ക് അത് സന്തോഷമുണ്ടാക്കുമോ എന്നൊക്കെ നമ്മൾ ചിന്തിക്കണം. അതുകൊണ്ട് അതൊരു വലിയ പ്രശ്നമായിരുന്നു. അതുപോലെ തന്നെ വേറെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എപ്പോഴെപ്പോഴും ഡയറക്ടേഴ്സ് ഇങ്ങനെ പുതിയ പുതിയ തീംസ് അവതരിപ്പിച്ചുകൊണ്ടേ ഇരിക്കണം, നമ്മുടെ സൊസൈറ്റിയുടെ പുതിയ പുതിയ ഭാവങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കണം. നമ്മുടെ മനുഷ്യ ജീവിതങ്ങളുണ്ടല്ലോ, നമ്മുടെ റിലേഷൻഷിപ്സ്, അതൊക്കെ അതിൻ്റെ പല പല മുഖങ്ങളും അവസ്ഥാന്തരങ്ങളും ഒക്കെ കാട്ടിക്കൊണ്ടേ ഇരിക്കണം. അതുപോലെ തന്നെ എന്താണ്, അതൊക്കെ നമ്മുടെ ഓർഡിനറി മനുഷ്യർക്ക്, സാധാരണ മനുഷ്യർക്ക് എപ്പോഴും അപ്രീഷിയേറ്റ് ചെയ്യാനും അംഗീകരിക്കാനും മനസ്സിലാക്കാനും പറ്റുന്ന നിലയിലുള്ള പടങ്ങളും ആയിരിക്കണം. കാരണം നമ്മുടെ സാധാരണ മനുഷ്യരാണ് ഇതിനൊക്കെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ. അപ്പോൾ നമ്മൾ ഒരു കഥ തിരഞ്ഞെടുക്കുമ്പോൾ നല്ലതായിട്ട് കെയർ കൊടുത്ത് തന്നെ വേണം കഥ തിരഞ്ഞെടുക്കാൻ. അപ്പം നമ്മളിപ്പോൾ ഒരു കഥ തിരഞ്ഞെടുക്കുമ്പോൾ ഭയങ്കര ഫിസിക്കൽ പാഷൻസ് ഒക്കെ കാണിക്കുന്നതും ഡേഞ്ചറസ് ആണെന്നാണ് റേ പറയുന്നത്. പിന്നെ നമ്മൾ ഈ ഒരു ലവ് ഒക്കെ കാണിക്കുന്ന സമയത്തുണ്ടല്ലോ, അത് നമ്മൾ നല്ല രീതിയിൽ കാണിക്കണം. ഈ ഫിസിക്കൽ പാഷൻ അല്ലെങ്കിൽ ഈ സെക്സൊക്കെ ഭയങ്കര നമ്മൾ തുറന്ന് കാണിക്കരുത്. അങ്ങനെ കാണിക്കുന്നത് ഡേഞ്ചറസ് ആണെന്നാണ് ഇവിടെ റേ പറയുന്നത്. കിസ്സിങ് ആണെങ്കിലും ലവ് മേക്കിംഗ് ആണെങ്കിലും ഒക്കെ വളരെ മൈൽഡായിട്ടേ പ്രസൻറ്റ് ചെയ്യാവുള്ളൂ. ചെറുതായിട്ട് നമ്മൾ പ്രേമിക്കുന്നതോ റൊമാൻറ്റിക് സീൻസും ഉമ്മ വെക്കുന്നതൊക്കെ ലൈറ്റായിട്ട് കാണിക്കുക. അത് നമ്മുടെ ഉള്ളിൽ ഇങ്ങനെ ഭയങ്കരമായിട്ടുള്ളൊരു വികാരം ഉണർത്തുന്ന തരത്തിലേക്ക് പോകരുത്. നമ്മുടെ ഫീലിങ്സിനെ ഒന്ന് അറൗസ് ചെയ്യരുത്. പകരം നമുക്കത് മനസ്സിലാവണം, അത് റൊമാൻസാണ്, അവർ സ്നേഹിക്കുകയാണ്, അത്ര ഒരു തരത്തിൽ നിൽക്കണം. അപ്പം നമ്മളുടെ ഒരു ലവ് മേക്കിംഗ് സീൻസ് എന്നൊക്കെ പറയുന്നത്
ഒരുപാട് അതിര് കിടക്കരുത്. അതായത് ഫോർ എക്സാമ്പിൾ, ഒരേ ആണും പെണ്ണും തമ്മിൽ ലവ് മേക്ക് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ പ്രേമിക്കുമ്പോൾ ആൾക്ക് രണ്ടുപേർക്ക് കൈകൾ പരസ്പരം കൊടുക്കാം. അപ്പോൾ നമുക്ക് മനസ്സിലാവും കൈകൾ പരസ്പരം ചേർത്ത് പിടിക്കുമ്പോൾ നമുക്ക് വേണം മനസ്സിലാവും ആ അതെ ഇവർ തമ്മിൽ സ്നേഹമാണ്. അപ്പം അല്ലെന്നുണ്ടെങ്കിൽ നല്ല സ്നേഹത്തോടെയുള്ള നോട്ടം രണ്ടുപേരും നോക്കിക്കൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ എന്തെങ്കിലും വാക്കുകൊണ്ട് സംസാരിക്കുന്നു. അപ്പം എന്താണ്, നിന്നെ എനിക്ക് വളരെ ഇഷ്ടമാണ്, നിന്നെ വിട്ട് എനിക്ക് പോകാൻ സാധിക്കില്ല, അങ്ങനെയൊക്കെ ഉണ്ടല്ലോ, അങ്ങനത്തെ എന്തെങ്കിലും ഡയലോഗ്സ്. അപ്പം ഇങ്ങനെയൊക്കെ ഇതിനൊക്കെ അപ്പുറത്തേക്ക് ഒരിക്കലും നമ്മൾ ഒരു പ്രേമ പ്രകടനങ്ങളൊന്നും പോകരുത്, റൊമാൻറ്റിക് സീൻസ് ഒന്നും പോകരുത് എന്നാണ് സത്യജിത് റായ് പറയുന്നത്. പിന്നെ നമ്മൾ പൊളിറ്റിക്കൽ തീംസൊക്കെ ഉണ്ടല്ലോ, രാഷ്ട്രീയപരമായ കാര്യങ്ങൾ ഒരു സിനിമയിൽ ഡിസ്കസ് ചെയ്യുമ്പോഴും വളരെ സൂക്ഷിച്ചും കണ്ടും മാത്രമേ ചെയ്യാവുള്ളെന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്കാണെങ്കിൽ ഒരു എന്താണ്, ഒരു അഴിമതിക്കാരനായ ഒരു കോൺഗ്രസ് ഭരിക്കുന്ന അല്ല കോൺഗ്രസ്സിൽ നിൽക്കുന്ന ഒരാളെയോ അങ്ങനെയൊന്നും നമുക്ക് കാണിക്കാൻ പറ്റത്തില്ല. കാരണം അങ്ങനെ കാണിച്ചു കഴിഞ്ഞാൽ പിന്നെ പാർട്ടി പ്രശ്നമാവും, അല്ലാതെ സിനിമ ഓടാൻ സമ്മതിക്കത്തില്ല, റിലീസ് ചെയ്യാൻ സമ്മതിക്കത്തില്ല, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടല്ലോ. അല്ലെങ്കിലിപ്പം നമ്മുടെ ഒരു എന്താണ്, ഒരു പാവപ്പെട്ട ബാങ്ക് ക്ലർക്ക്, അദ്ദേഹം ഒരു എന്താണ് ഗാന്ധി ക്യാപ്പൊക്കെ വെച്ചിട്ട് നടക്കുന്ന ഒരാളാണ്. എന്നിട്ട് അയാൾ ഈ പൈസ ഒക്കെ കൊള്ളയടിച്ച്, ഐ മീൻ ആരും കാണാതെ അഴിമതിയിലൂടെയൊക്കെ സമ്പാദിച്ച് ജീവിക്കുകയാണെന്നുണ്ടെങ്കിൽ അതെന്താണ്, അയ്യോ ഗാന്ധിജിയെ നിന്ദിച്ചു, ഗാന്ധിജിയുടെ തൊപ്പിച്ച് അങ്ങനെ ചെയ്തു, അങ്ങനെയൊക്കെ ആയിപ്പോൾ. അപ്പം ഇങ്ങനത്തെയൊക്കെ കാര്യങ്ങൾ വളരെ ശ്രദ്ധിച്ച് മാത്രമേ ചെയ്യാവുള്ളൂ എന്നാണ് പറയുന്നത്. അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ക്രിറ്റിസിസംസ് എല്ലാം കേൾക്കേണ്ടി വരും. പിന്നെ അടുത്ത മെയിൻ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ കാസ്റ്റിംഗ്. ഒരു നമ്മുടെ ഒരു കഥാപാത്രത്തിന് യോജിച്ച ഒരാളെ കാസ്റ്റ് ചെയ്യുന്ന വളരെ ഡിഫിക്കൽട്ടായിട്ടുള്ള കാര്യമാണ്. അപ്പം ഈ സ്റ്റോറീസൊക്കെയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എഴുതുന്നതെന്ന് പറഞ്ഞാൽ ഇപ്പോഴൊക്കെ എങ്ങനെ എഴുതുന്നത്, നമുക്കിഷ്ടമുള്ളൊരു കഥ എഴുതും, അതിന് പറ്റിയ ആളെ നമ്മൾ കണ്ടെത്തും. പക്ഷെ പണ്ടത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നമുക്ക് ഇത്ര ഇത്ര ആക്ടേഴ്സേ ഉള്ളൂ, അപ്പോൾ അവരെ മനസ്സിൽ കണ്ട് അവർക്ക് ചേരുന്ന രീതിയിലായിരിക്കും കഥകൾ എഴുതിക്കൊണ്ടിരുന്നത്. അപ്പോൾ അവരങ്ങനെ ഓൾറെഡി ആക്ടേഴ്സിനെ മനസ്സിൽ കണ്ടാണ് എഴുതിയിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അത് ഓക്കെ, ഇന്ന ഇന്ന ആക്ടേഴ്സ് ഇന്ന ഇന്ന റോള് ചെയ്യും എന്നുള്ള കാര്യം അവർക്ക് ഓക്കെയാണ്. പക്ഷേ എക്സ്ട്രാസ് എന്ന് പറയുന്നൊരു കാര്യമുണ്ട്, അല്ലെങ്കിൽ അൺനോൺസ് എന്ന് പറയും, അവരെ കണ്ടുപിടിക്കാനാണ് പാട്. അതായത് ഇപ്പോഴത്തെ കാലത്ത് പറയുന്ന സപ്പോർട്ടിങ് ആർട്ടിസ്റ്റ്, അവരെ കണ്ടുപിടിക്കാനാണ് ഏറ്റവും പാട്. ഇപ്പം ഈ ചൈനീസ് സിനിമയിലെ എക്സ്ട്രാസിനെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ചൈനീസ് ബ്രോത്തൽസ്, അതായത് ചൈനീസ് വേശ്യാലയങ്ങളിലൊക്കെ പോയിട്ടാണ് കണ്ടുപിടിക്കുന്നതെന്ന്. അപ്പം പണ്ടത്തെ കാലം നമുക്കറിയാലോ, അങ്ങനെ ഒരുപാട് പെൺകുട്ടികളൊന്നും അങ്ങനെ അഭിനയിക്കാനൊന്നും പുറത്തോട്ട് വരാത്തൊരു കാലഘട്ടമായിരുന്നു. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ പോയി തപ്പി പിടിക്കേണ്ടി വരുന്നത്. അപ്പോൾ റേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ലക്കി ആയിരുന്നു, അദ്ദേഹത്തിന് എപ്പോഴും അദ്ദേഹത്തിൻ്റെ റോള് ചെയ്യാൻ പറ്റിയ റൈറ്റ് ആയിട്ടുള്ള ആൾക്കാരെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഈ പത്തേർ പാഞ്ചാലിയാണ് അത്ര സക്സസ് ആവാനുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചുനി ബാലയും ജൽസാഗനെയും ദേവിയും കാഞ്ചൻജുങ്ക ഇവർ ഇങ്ങനെയൊക്കെ, ഇതെല്ലാം നടന്മാർ ഒക്കെയാണ് കേട്ടോ, നടന്മാരും നടിമാരൊക്കെ. അപ്പോൾ ഇവരെയൊക്കെ കിട്ടിയതിലാണ് അദ്ദേഹത്തിന് ഏറ്റവും വലിയ ഭാഗ്യം, ഇത് ഇത്രയും സക്സസ് ആവാനുള്ള കാര്യമെന്നാണ് അദ്ദേഹം പറയുന്നത്. പിന്നെ വേറൊരു ഇന്ത്യൻ ഫിലിം ഇൻഡസ്ട്രി ഫേസ് ചെയ്ത പ്രോബ്ലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ഷൂട്ടിങ്ങിൻ്റെ സമയത്ത് ഒരുപാട് ലിമിറ്റേഷൻസ് ഉണ്ട്. ഇതെല്ലാം കണ്ടുപിടിച്ച് ഷൂട്ടിങ്ങിന് വന്നാലോ, സ്റ്റുഡിയോയുടെ കാര്യം പറയണ്ട, സ്റ്റുഡിയോ ഭയങ്കര അഴുക്കായിരിക്കും, സീലിംഗ് ഒക്കെ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുമായിരിക്കും, അതുപോലെ എന്താണ് ഭിത്തിയെല്ലാം പൊളിഞ്ഞ് കിടക്കുമായിരിക്കും, അപ്പം നിലത്തെല്ലാം എന്താണ് ഈ എലിയൊക്കെ വന്ന് മാളം ഉണ്ടാക്കുമല്ലോ, അപ്പോൾ തുരന്ന് വരുന്നൊക്കെ വെച്ചിരിക്കുക, അപ്പോൾ ഈ നിലത്തെല്ലാം കിഴുത്തേയും കുഴിയൊക്കെ വരുമ്പോഴത്തേക്കിനും ഒരു ക്യാമറ റോൾ ചെയ്യുമ്പോഴത്തെ അവസ്ഥ അറിയാമല്ലോ, ഇങ്ങനെ കുഴിയിലും എല്ലാം ഇറങ്ങി, അങ്ങനെ ഒരു സ്മൂത്ത് ഫ്ലോറൊന്നുമല്ല, ഫ്ലോഴ്സിലല്ല ഹോൾസൊക്കെ ആയിരുന്നു. അപ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ടറിയാം, ക്യാമറ കിടന്ന് കരകി വരുന്നെന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേങ്കിൽ ഈ ഒബ്സ്റ്റക്കൾസ്, ഈ പ്രതിസന്ധികളെല്ലാം ഓവർകം ചെയ്യണം. ഓവർകം ചെയ്യുന്നതിലാണ് ഒരു കഴിവുള്ള ഒരു യഥാർത്ഥ ഡയറക്ടറിൻ്റെ കഴിവ് ഒളിഞ്ഞു കിടക്കുന്നത്. അങ്ങനെയാണെങ്കിൽ അത് നല്ല ഫിലിംസ് നമുക്ക് ഉണ്ടാക്കാമെന്നാണ് പറയുന്നത്. നമുക്ക് ഒരുപാട് ആവശ്യമായിട്ടുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് അവൈലബിൾ ആണ്. പിന്നെ നമ്മുടെ ഈ ലിമിറ്റേഷൻസ് ഓവർകം ചെയ്ത് നമുക്കൊരു പടം ഇറക്കാൻ പറ്റുന്നു. അപ്പോഴാണ് ഒരു ഡയറക്ടറിൻ്റെ യഥാർത്ഥമായ കഴിവ് നമുക്ക് കാണാൻ സാധിക്കുന്നത് എന്നാണ് സത്യജിത് റായ് ഈ ഒരു ചാപ്റ്ററിൽ പറയുന്നത്.